ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാമെന്നാണ്. ഈ വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളായ ഒരു മെത്തേഡാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ മെത്തേഡിൽ അൽഗോരിതംസും ഫോർമുലാസ് ഒന്നും വരുന്നില്ല. വളരെ ബേസിക്കായ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. പിന്നെ ഈ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് കൊണ്ട് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതിന് മുമ്പ് അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഒന്ന് പഠിക്കണം. അപ്പോൾ റുബിക്സ് ക്യൂബ് നിർമ്മിച്ചിരിക്കുന്നത് 3 വ്യത്യസ്ത പീസുകൾ കൊണ്ടാണ്. ഇപ്പോൾ സെൻറ്റർ പീസ്, എഡ്ജ് പീസ്, കോർണർ പീസ്. സെൻറ്റർ പീസിൻ്റെ കാര്യം പറയുമ്പോൾ മൊത്തം ഈ ക്യൂബിൽ 6 സെൻറ്റർ പീസാണ് ഉള്ളത്. പിന്നെ സെൻറ്റർ പീസിൻ്റെ കാര്യം ഒരു കളർ മാത്രമേ സെൻറ്റർ പീസിന് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാണ് എഡ്ജ് പീസ്. എഡ്ജ് പീസിൻ്റെ ഒരു കാര്യം 2 നിറങ്ങളുണ്ടാവും. അതായത് ഇതിപ്പോൾ ഗ്രീൻ, ഇത് വൈറ്റ്. അപ്പോൾ ഇതും ഒരു എഡ്ജ് പീസാണ്, ഗ്രീൻ റെഡ്, ഇത് റെഡ് വൈറ്റ്. അപ്പോൾ അതുപോലെ ഒരു 12 എഡ്ജ് പീസാണ് ഈ ക്യൂബിൽ മൊത്തം ഉള്ളത്. പിന്നെ ഉള്ളത് കോർണർ പീസ്. കോർണർ പീസിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ 3 നിറങ്ങളുണ്ടാവും. ഇതിലിപ്പോൾ വൈറ്റ്, ഗ്രീൻ, റെഡ്. ഇതുപോലത്തെ 8 കോർണർ പീസാണ് ഈ ക്യൂബിൽ മൊത്തം ഉള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ക്യൂബ് സോൾവ് ചെയ്യുന്നതെന്ന് പഠിക്കാം. അപ്പോൾ ഒരു ക്രോസ് ഉണ്ടാക്കാൻ ഫസ്റ്റ് ഒരു കളർ സെലക്ട് ചെയ്യണം. ഞാൻ വൈറ്റാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റിൻ്റെ ഇങ്ങനെ ഒരു ക്രോസ് ഉണ്ടാക്കണം. നിങ്ങളും വൈറ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ എൻ്റെ ഒപ്പം ചെയ്യാൻ അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വൈറ്റ് ക്രോസ് സോൾവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് കളറായ യെല്ലോയിൻ്റെ ചുറ്റും വൈറ്റിൻ്റെ 4 എഡ്ജ് പീസും കൊണ്ടുവരണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വൈറ്റിൻ്റെ ഏതെങ്കിലും ഒരു എഡ്ജ് പീസിൽ ഒന്ന് നോക്കാം. ഇവിടെ ഒരു എഡ്ജ് പീസ് ഉണ്ട്. ഇത് ഈ വൈറ്റിൻ്റെ എഡ്ജ് പീസ് ഈ മുകളിലേക്ക് ഇതിൻ്റെ ചുറ്റും കൊണ്ടുവരണം. അപ്പോൾ ഒരെണ്ണം ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ടേൺ ചെയ്യണം. അപ്പോൾ ഇവിടെ മുകളിലെത്തും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ യെല്ലോ സെൻറ്റർ പീസിനെ ഒന്ന് ടോപ്പ് ലെയറിലായിട്ട് പിടിക്കാം. എന്നിട്ട് വൈറ്റ് എഡ്ജ് പീസ് എവിടെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ വൈറ്റ് എഡ്ജ് പീസ് ഒരെണ്ണം കണ്ടുപിടിച്ചാൽ അതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മിഡിൽ ലെയറിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ടോപ്പ് ലെയറിലാണ്. മിഡിൽ ലെയറിലാക്കാൻ സിമ്പിളാണ്. ജസ്റ്റ് ഒരു ടേൺ ചെയ്താൽ മതി, അത് മിഡിൽ ലെയറിലാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഒരു ടേൺ ചെയ്താൽ മതി, മിഡിൽ ലെയറിലാവും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ സൈഡിലേക്കോ അല്ലെങ്കിൽ ആ സൈഡിലേക്കോ ഒന്ന് തിരിക്കുക. ഈ സൈഡിലാണെങ്കിൽ ഇങ്ങടേക്ക്, പിന്നെ ഈ താഴെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ടും തിരിക്കുക. അപ്പോൾ ഇത് മിഡിൽ ലെയറിലാവും. മിഡിൽ ലെയറിലായാൽ പിന്നെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒരു ടേൺ ചെയ്താൽ മതി, ഇതിൻ്റെ ഒപ്പമായി മാറും. പിന്നെ അടുത്തതൊക്കെ എവിടെയാണെന്ന് നോക്കാം. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഇത് നേരത്തെ പോലെ താഴെയാണുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടേക്കൊന്ന് തിരിക്കുക, അപ്പോൾ ഇവിടെയാവും. ഇനി ഇത് മുകളിലേക്കാക്കാം. അപ്പോൾ മുകളിലേക്കാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ മുകളിലേക്കാക്കിയിട്ട് ഒരു കാര്യമില്ല, അപ്പോൾ അത് പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഫ്രീ ആയ സ്പേസിന് ഇവിടേക്ക് കൊണ്ടുവരാം. ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. ഇതൊരു ഫ്രീ ആയ സ്പേസാണ്, ഇതൊരു ഫ്രീ ആയ സ്പേസാണ്. അപ്പോൾ ഈ ഫ്രീ ആയ ഈ വൈറ്റ് ഇല്ലാത്ത സ്പേസിന് ഇവിടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഒന്ന് മുകളിലേക്ക് തിരിക്കുക, അപ്പോൾ അത് മുകളിലാവും. ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങോട്ട് ആക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. ഇതിനൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ചെയ്തത് പോകും. അത് കാരണം നിങ്ങൾ ഇതിനൊന്ന് വേറെ സൈഡിലേക്ക് ഒന്ന് മാറ്റുക. ഇനി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇനി ഇത് സേഫാണ്. ഇനി ഇത് ഇങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഇത് മിഡിൽ ലെയറിലായി. മിഡിൽ ലെയറിലായാൽ ഇനി ഇത് മുകളിലേക്ക് ആക്കണം. നേരത്തെ പോലെ ഇത് മുകളിലേക്ക് ആക്കിയാൽ അത് പോകുന്നത് കൊണ്ട് നമുക്ക് ഈ ഫ്രീ ആയ സ്പേസിനെ ഒന്ന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഒന്നാക്കാം. ഇത് നമ്മുടെ ഒരു മിഡിൽ ലെയറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഇത് വൈറ്റിനോട് തന്നെ യോജിച്ച് വന്നാൽ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് ഈ സൈഡിനൊന്ന് പൊക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പൊക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് പൊക്കുമ്പോൾ ഇവിടെ ഉള്ളത് പോകുന്നുണ്ട അവസ്ഥ ഉണ്ടെങ്കിൽ ഇതിനെ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് ഫ്രീ ആയ സ്പേസിനെ ഇതിൻ്റെ തൊട്ട് നേരെ വെക്കാം. എന്നുവെച്ചാൽ ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ഇത് മിഡിൽ ലെയറിലായി. പിന്നെ ഒന്ന് മുകളിലേക്ക് ടേൺ ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ഈ മഞ്ഞയുടെ ചുറ്റും എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരെണ്ണം ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും 4 ഒരെണ്ണത്തിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴെയുള്ള കളർ നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ താഴെ ബ്ലൂ ആണുള്ളത്. ഇനി ബ്ലൂ കളർ എവിടെയാണെന്ന് നോക്കിയിട്ട് അതിനെ മാച്ച് ചെയ്യുക. ബ്ലൂ കളർ ഇവിടെ ഉണ്ട്, എന്ന് വെച്ചാൽ ബ്ലൂ സെൻറ്റർ. അപ്പോൾ ഈ എഡ്ജിലെ ഈ കളർ ബ്ലൂ സെൻറ്ററിനായിട്ട് മാച്ച് ചെയ്യണം. അപ്പോൾ ഇത് മാച്ച് ചെയ്തു.
മാച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് താഴേക്ക് 2 ടേൺ ചെയ്യാം. 1 2. ഇനി അടുത്തത് നോക്കാം. ഇത് സെലക്ട് ചെയ്തു. ഇത് ഓൾറെഡി മാച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മാച്ച് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മാച്ചാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചാലും മാച്ചല്ല, ഇങ്ങനെ വെച്ചാലും മാച്ചല്ല, ഇങ്ങനെ വെച്ചാലും മാച്ചല്ല. ഇങ്ങനെ വെച്ചാൽ മാച്ചായി. ഇനി ജസ്റ്റ് ഒന്ന് ഡബിൾ ടേൺ ചെയ്യുക താഴേക്ക്. ഒരു ടേൺ ചെയ്താൽ പോരാ, 2 ടേൺ ചെയ്യണം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിൽ ഓറഞ്ചാണ്. അടുത്ത് ഇത് സെലക്ട് ചെയ്താൽ ഇത് ഓറഞ്ചാണ്. ഇനി ഓറഞ്ചിനായിട്ട് നോക്കി മാച്ച് ചെയ്യുക. മാച്ചായി. ഡബിൾ ടേൺ. ഇനി അടുത്ത് ഗ്രീൻ നോക്കി മാച്ച് ചെയ്യണം. അപ്പോൾ ഇത് ഗ്രീൻ അല്ല, ഇവിടെ ഗ്രീൻ ഉണ്ട്. 2 ടേൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ താഴേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ വൈറ്റിൻ്റെ ക്രോസ് ഇവിടെ ഫോമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വൈറ്റ് ക്രോസ് ആക്കുന്നത്. ഇനി എങ്ങനെയാണ് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതെന്ന് പഠിപ്പിക്കാം. ലെയർ സോൾവ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ 2 മൂവ് നിങ്ങളെ പഠിപ്പിക്കാം. ഈ മൂവിൽ ഞാൻ അൽഗോരിതംസ് ഒന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ പറ്റുന്ന മൂവാണ്. അപ്പോൾ ആദ്യത്തെ മൂവ് ഇങ്ങനെയാണ്: റൈറ്റ് സൈഡ് അപ്പ്, അപ്പർ സൈഡ് ലെഫ്റ്റ്, റൈറ്റ് സൈഡ് ഡൗൺ, അപ്പർ സൈഡ് റൈറ്റ്. എന്ന് വെച്ചാൽ റൈറ്റ് സൈഡ് ഒന്ന് മുകളിലേക്ക് തിരിക്കാം, പിന്നെ ഒന്ന് ഈ ടോപ്പ് ലെയർ അപ്പർ സൈഡ് ഒന്ന് ലെഫ്റ്റിലേക്ക് ഇരിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് താഴേക്ക്, എന്നിട്ട് അപ്പർ സൈഡ് ഒന്ന് റൈറ്റിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആ മൂവ്. ഇങ്ങനെ പിന്നെ താഴേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇതന്നെ ഒന്ന് ഓപ്പോസിറ്റും പഠിക്കണം. എന്ന് വെച്ചാൽ ഇതിപ്പോൾ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് നമ്മൾ ചെയ്തത്. ഇനി അടുത്ത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യാൻ പഠിക്കണം. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് അപ്പ്, പിന്നെ അപ്പർ സൈഡ് റൈറ്റ്, ലെഫ്റ്റ് സൈഡ് ഡൗൺ, അപ്പർ സൈഡ് ലെഫ്റ്റ്. അപ്പോൾ സിമ്പിളാണ്. ലെഫ്റ്റ് സൈഡ് അപ്പ്, അപ്പർ സൈഡ് റൈറ്റ്, ലെഫ്റ്റ് സൈഡ് ഡൗൺ, അപ്പർ സൈഡ് ലെഫ്റ്റ്. അപ്പോൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ മൂവ് നിങ്ങളിപ്പോൾ തന്നെ പഠിച്ചു വെക്കണം. അപ്പോൾ ഇത് ബൈ ഹാർട്ട് ചെയ്താൽ ഈ ക്യൂബ് സോൾവ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഫസ്റ്റ് ലെയർ തൊട്ട് 3rd ലെയർ വരെ ഈ മൂവ് ഒരുപാട് തവണ യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ മൂവ് ഒന്ന് പഠിക്കണം. ഇങ്ങനെയാണ് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യാമെന്ന് പഠിക്കുക. അപ്പോൾ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ക്രോസ് താഴെ പിടിച്ചിട്ട് മുകളിലത്തെ ലെയർ ഒന്ന് നോക്കണം. അപ്പോൾ മുകളിലത്തെ ഈ ടോപ്പ് ലെയറിൽ എവിടെയെങ്കിലും വെള്ള കളറുള്ള കോർണർ ഉണ്ടോയെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഒരെണ്ണം ഉണ്ടാവാണ്ടിരിക്കില്ല. ഇപ്പോൾ എനിക്ക് ഒരെണ്ണവും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെറുതെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു റൈറ്റ് സൈഡിൻ്റെയോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൻ്റെയോ ആ മൂവ് ഒരു വട്ടം ചെയ്യുക. അപ്പോൾ ഞാൻ റൈറ്റ് സൈഡിൻ്റെ ഒരു വട്ടം ചെയ്തപ്പോൾ ഒരു കോർണർ വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ടത് പിന്നെ ഇതിൻ്റെ വൈറ്റ് കളർ ഇവിടെ മുകളിലുണ്ട്. വൈറ്റ് കളർ ചിലപ്പോൾ ഈ സൈഡിലൊക്കെ വരാം, എങ്ങനെ വന്നാലും കുഴപ്പമില്ല. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് ഇതിൻ്റെ താഴെയുള്ള കളറാണ്. ഇപ്പോൾ ഇതിൽ ഗ്രീനും റെഡും ആണുള്ളത്. ഗ്രീനും റെഡും ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രീൻ റെഡ് സെൻറ്റർ പീസുകൾ എവിടെയാണെന്ന് നോക്കണം. അപ്പോൾ ഗ്രീൻ റെഡ് സെൻറ്റർ പീസ് ഇവിടെയുണ്ട്. ഇനി ഈ ഭാഗത്ത് ഈ ഗ്രീൻ റെഡ് സെൻറ്റർ പീസിൻ്റെ തൊട്ട് ഈ രണ്ടിൻ്റെയും ഈ വശത്തായിട്ട് വരുന്ന ഈ കോർണറിൻ്റെ ഭാഗത്തേക്ക് ആ കോർണറിനെ നിങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ ഈ കോർണറിനെ ജസ്റ്റ് ഇങ്ങോട്ട് ഒരു ടേൺ ചെയ്താൽ ഇതിൻ്റെ തൊട്ട് ഈ ഭാഗത്തായിട്ട് വരും. ഇനി ഇത് ഇവിടേക്ക് സോൾവ് ആക്കണം. അപ്പോൾ അത് സോൾവ് ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇത് റൈറ്റ് സൈഡ് ആയതുകൊണ്ട് ആ റൈറ്റ് സൈഡിൻ്റെ മൂവ് ഒന്ന് ചെയ്യാം. അപ്പോൾ ഒരു വട്ടം ചെയ്തു, ഇപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടെ ചെയ്യാം. ഇപ്പോഴും ആയിട്ടില്ല, അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. അപ്പോൾ ഇതായി അങ്ങനെ ആവുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ മൂവ് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഓരോന്നും ചെയ്യേണ്ടത്. ഇനി അടുത്തത് നോക്കാം. ഇവിടെ ഒരെണ്ണം പോലും ടോപ്പ് ലെയറിലില്ല. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പിടിച്ചിട്ട് ഒരു മൂവ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും പിടിക്കരുത്. ഈ സോൾവ് ആയതിൻ്റെ ഈ ഭാഗത്ത് പിടിച്ച് ചെയ്യരുത്. സോൾവ് ആവാത്ത ഏതെങ്കിലും ഒരു ഭാഗം, ഇത് സോൾവ് ആയിട്ടില്ല, അപ്പോൾ ആ ഭാഗത്തിനെ ഒന്ന് ഈ ബോട്ടം റൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് ഒന്ന് ചെയ്യാം, ആ റൈറ്റ് സൈഡിൻ്റെ മൂവ്. അപ്പോൾ ചെയ്തപ്പോൾ ഇത് മുകളിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തെ കളർ നോക്കാം. ബ്ലൂ റെഡ് സെൻറ്റർ പീസുകൾ ഈ ഭാഗത്തായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് പൊസിഷനിലാണ്. ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടാക്കിയിട്ട് ആ റൈറ്റ് സൈഡിൻ്റെ മൂവ് ഒന്ന് ചെയ്യാം. ഒരു വട്ടം ചെയ്തു, ആയിട്ടില്ല, ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ഇപ്പോൾ അതായി. ഇനി ഇപ്പോഴും എനിക്ക് ടോപ്പ് ലെയറിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു വട്ടം ഈ ആയതിനെ രണ്ടെണ്ണത്തിനെ ബാക്കി പിടിച്ചിട്ട് ഒന്ന് ചെയ്യാം, ആ മൂവ് ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വൈറ്റ്, ഗ്രീൻ, ഓറഞ്ച്. അപ്പോൾ ഗ്രീൻ ഓറഞ്ച് സെൻറ്റർ പീസ് ഏതൊക്കെയാണ് നോക്കാം. ഗ്രീൻ ഓറഞ്ച് ഇവിടെയുണ്ട്. അപ്പോൾ ഗ്രീൻ ഓറഞ്ചിൻ്റെ
ആ പൊസിഷൻ കോർണർ വരേണ്ട പൊസിഷൻ ഇതാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്ന് നീക്കാം. എന്നിട്ട് അതിന് റൈറ്റ് സൈഡിൽ ഒന്ന് പിടിച്ചിട്ട് ഇത് ഇവിടേക്ക് വരുന്നത് വരെ ആ റൈറ്റ് സൈഡിൻ്റെ മൂവ് ഒന്ന് ചെയ്യാം. അപ്പോൾ ഒരു വട്ടം ചെയ്യേണ്ടി വന്നുള്ളൂ, അപ്പോൾ തന്നെ അതായി കഴിഞ്ഞു. ഇനി ലാസ്റ്റത്തെ ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ. ആ കോർണർ ടോപ്പ് ലെയറിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മറുവശത്തെ കളർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ബ്ലൂ ഓറഞ്ച്. അപ്പോൾ ഇതിനെ ഈ പൊസിഷനിൽ വെക്കുക. ഇതിൻ്റെ ഈ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് ഈ റൈറ്റ് സൈഡിൽ പിടിച്ചിട്ട് ആ മൂവ് ഒന്ന് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ മൂവ് നിങ്ങൾ മറക്കാതിരിക്കുക. ഇപ്പോൾ റൈറ്റ് സൈഡ് ആണെങ്കിൽ ഇങ്ങനെ, ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ലെയർ ഒന്ന് സോൾവ് ചെയ്യണം, എന്ന് വെച്ചാൽ സെക്കൻഡ് ലെയർ. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് സെൻറ്ററിൻ്റെ ഈ ഗ്യാപ്പിൽ വരുന്ന പൊസിഷൻ ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ബ്ലൂ, ഇവിടെ ഓറഞ്ച് കൊണ്ടുവരണം. ഇപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ലെയർ സോൾവ് ആകും. അപ്പോൾ ഇനി അടുത്ത് സെക്കൻഡ് ലെയർ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് പഠിക്കാം. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ടതും ടോപ്പ് ലെയറിൽ തന്നെയാണ്. ടോപ്പ് ലെയറിൽ നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി എഡ്ജ് പീസുകളിലാണ് നോക്കേണ്ടത്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുമ്പോൾ കോർണർ പീസാണ് നോക്കിയത്. ഇനി എഡ്ജ് പീസ് നോക്കാം. എഡ്ജ് പീസ് നോക്കുമ്പോൾ സെലക്ട് ചെയ്യേണ്ടത് യെല്ലോ കളർ ഇല്ലാത്ത എഡ്ജ് പീസാണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യാൻ പറ്റില്ല, ഇതിൽ യെല്ലോ കളർ ഉണ്ട്. ഇതും അതുപോലെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, യെല്ലോ കളർ ഉണ്ട്. ഇത് സെലക്ട് ചെയ്യാം, ഇതിൽ കാരണം യെല്ലോ ഇല്ല. ഇപ്പോൾ ഇതിൽ ബ്ലൂ റെഡാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള കളർ ശ്രദ്ധിക്കുക, ഇതിൻ്റെ താഴെയുള്ളത് റെഡാണ്. അപ്പോൾ ഇനി ഈ റെഡ് സെൻറ്റർ പീസായിട്ട് ഇത് മാച്ച് ചെയ്യണം. റെഡ് സെൻറ്റർ പീസ് ഇതല്ല, ഇത് മാച്ചല്ല. അപ്പോൾ ഇത് ബ്ലൂ ആണ്, അപ്പോൾ മാച്ചല്ല. ഒന്നുകൂടെ റിട്ടേൺ ചെയ്താൽ ഇപ്പോൾ മാച്ചായി. ഇതിൻ്റെ മുകളിലുള്ള കളർ ഏതാണെന്ന് നോക്കാം. മുകളിൽ ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ ഈ സൈഡിലാണ്. അപ്പോൾ ബ്ലൂ ഇതിൻ്റെ മുകളിലുള്ള കളറ് ഈ റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ നോക്കണം. ഇപ്പോൾ ഇതിൽ ലെഫ്റ്റ് സൈഡിലാണോ ഉള്ളത്. ലെഫ്റ്റ് സൈഡിലാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ പീസിനെ ഒന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. റൈറ്റ് സൈഡിലേക്ക് തിരിച്ചതിന് ശേഷം ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പഠിപ്പിച്ച ആ മൂവ് ഒന്ന് ഇവിടെ അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ക്യൂബ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം റൈറ്റ് ഹാൻഡ് കൊണ്ട് ഉപയോഗിക്കുന്ന ആ മൂവ് ഒന്നിവിടെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ആ ബ്ലൂ റെഡ് പീസ് ഈ ഗ്യാപ്പിലൊന്ന് വന്ന് ഫില്ലായിട്ടുണ്ട്. ഇനി അതുപോലെ ഇനി യെല്ലോ ഇല്ലാത്ത പീസ് നോക്കാം. അപ്പോൾ ചിലർക്ക് നോക്കുമ്പോൾ എല്ലാ പീസിലും യെല്ലോ ഉള്ള ഒരു കേസ് വരും. അപ്പോൾ എല്ലാ പീസിലും യെല്ലോ ഉണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇനി ഞാൻ യെല്ലോ ഇല്ലാത്തവരെ സെലക്ട് ചെയ്തതാ. ഇതിൽ യെല്ലോ ഇല്ല, ഇതിൽ താഴെ ഗ്രീനാണ്. അപ്പോൾ ഗ്രീനായിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ മാച്ചായി. ഇനി മുകളിൽ റെഡാണ്. റെഡ് റൈറ്റ് സൈഡാണോ ലെഫ്റ്റ് സൈഡിലാണോ ഉള്ളത് നോക്കാം. ഇതാ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണെന്ന് അറിയുമ്പോൾ ഇതിനെ റൈറ്റിലേക്ക് ഒന്ന് ടേൺ ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡിൻ്റെ ആ മൂവ്, ഞാൻ പഠിപ്പിച്ച മൂവ് ഒന്ന് ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് റൈറ്റ് ഹാൻഡിൻ്റെ ആ മൂവ് ഒന്ന് ചെയ്യാം. എന്നിട്ട് ഇനി യെല്ലോ ഇല്ലാത്ത പീസ് ഒന്ന് നോക്കാം. ഇത് രണ്ടും പറ്റില്ല, ഇത് പറ്റും, ഇതിൽ യെല്ലോ ഇല്ല. അപ്പോൾ ഇനി ഇതിൽ താഴത്തെ കളർ ഏതാണെന്ന് നോക്കാം. ഇപ്പോൾ താഴെയുള്ളത് ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ ആയിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ ബ്ലൂ ആയിട്ട് മാച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ളത് ഓറഞ്ചാണ്. ഓറഞ്ച് റൈറ്റ് സൈഡാണോ ലെഫ്റ്റ് സൈഡാണോ നോക്കണം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡാണ്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡാണെങ്കിൽ ഇതിനെ ഒന്ന് റൈറ്റിലേക്ക് തിരിക്കുക. റൈറ്റിലേക്ക് തിരിച്ചതിന് ശേഷം ജസ്റ്റ് ഈ ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂവ് ഒന്ന് ഇതിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. റൈറ്റ് ഹാൻഡിൻ്റെ മൂവ്. എന്നിട്ട് ഇനി അതുപോലെ തന്നെ നേരത്തെ ചെയ്ത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ 4 മാക്സിമം ചെയ്യേണ്ടി വരുള്ളൂ. ഇനി ഇതിൽ രണ്ടും പറ്റില്ല, യെല്ലോ ഉണ്ട്. ഇത് പറ്റും, ഇതിൽ യെല്ലോ ഇല്ല. അപ്പോൾ ഇതിന് താഴത്തെ കളറ് ഓറഞ്ചാണ്. അപ്പോൾ ഇനി ഓറഞ്ച് സെൻറ്ററായിട്ട് ഇതിനെ മാച്ച് ചെയ്യാം. മാച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ളത് ലെഫ്റ്റിലാണോ റൈറ്റിലാണോ നോക്കാം. അപ്പോൾ ഈ പ്രാവശ്യം ലെഫ്റ്റിലാണ്. അപ്പോൾ ലെഫ്റ്റിലാണെങ്കിൽ റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ട് ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂവ് ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ചെയ്യുക. ഇനി ഞാൻ എല്ലായിടത്തും യെല്ലോ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നും പിന്നെ റൈറ്റ് സൈഡിലാണ് മുകളിലത്തെ കളർ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ പഠിപ്പിച്ചു തരാം. ഇത്ര നേരം നമ്മൾ ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂവാണ് ഫസ്റ്റ് വന്നത്. ഇനി റൈറ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലിപ്പോൾ ഇത് മഞ്ഞില്ലാത്ത ഇത് സെലക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ താഴത്തെ കളർ ഗ്രീനായിട്ട് മാച്ച് ചെയ്തു. ഇനി മുകളിൽ ഓറഞ്ചാണ്.
ഇപ്പോൾ ഓറഞ്ച് ലെഫ്റ്റിലാണോ റൈറ്റിലാണോ നോക്കും. ഇത്ര നേരം ഞാൻ ലെഫ്റ്റിൻ്റെയാണ് കാണിച്ചത്, ഇനി റൈറ്റിൻ്റെ ഒരു വട്ടം കാണിച്ചു തരാം. അപ്പോൾ ഇത് ലെഫ്റ്റിലല്ല, ഈ ഓറഞ്ച് റൈറ്റിലാണ്. അപ്പോൾ നേരത്തെ ലെഫ്റ്റിൽ കണ്ടപ്പോൾ റൈറ്റിലേക്കാണ് നമ്മൾ ഇതിനെ ടേൺ ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ഈ റൈറ്റിൽ കണ്ടുകൊണ്ട് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യുക. എന്നിട്ട് റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ഇവിടെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം റൈറ്റിലേക്കാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. നേരത്തെ ഇതിൻ്റെ ഓപ്പോസിറ്റാണിത്. എന്നിട്ട് ലെഫ്റ്റിൻ്റെ ആ മൂവ് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിവിടെ ഫോം ആയിട്ടുണ്ട്. ഇനി എല്ലായിടത്തും മഞ്ഞ വന്നാൽ ഈ എഡ്ജ് പീസ് സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ എല്ലാ പീസിലും മഞ്ഞ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഈ പഠിപ്പിക്കാൻ പോകുന്നത് ഈ എല്ലായിടത്തും യെല്ലോ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. കാരണം നമ്മൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇങ്ങനെ എല്ലാ പീസിലും യെല്ലോ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിലും യെല്ലോ ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സെക്കൻഡ് ലെയറിൽ സോൾവ് ആവാത്തൊരു ഭാഗം എടുക്കുക. ഇപ്പോൾ ഇത് സെലക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് സോൾവ്ഡ് ആണ്. ഇത് സെലക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് സോൾവ്ഡ് ആണ്. ഇത് സോൾവ്ഡ് അല്ല, കാരണം ഇത് ഗ്രീൻ സൈഡ് സോൾവ് ആണെങ്കിലും റെഡ് സൈഡ് സോൾവ് അല്ല. അപ്പോൾ നമുക്ക് ഈ സൈഡിനെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഇവിടെ പിടിച്ചിട്ട് നമുക്ക് ഇതിൽ ഏതിൻ്റെ ഒരു യെല്ലോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ യെല്ലോയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ യെല്ലോ റെഡ് ആണെന്നും ഇത് ഗ്രീൻ തന്നെയാണ്. അപ്പോൾ ഇത് ഗ്രീൻ ആണെന്നുകൊണ്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഇത് റെഡ്, ഇത് ഗ്രീൻ. അപ്പോൾ ഈ ഗ്രീൻ സൈഡ് ഈ റൈറ്റിലായതുകൊണ്ട് നമുക്കിത് ലെഫ്റ്റിലേക്ക് തിരിക്കാം. എന്നിട്ട് റൈറ്റ് ഹാൻഡിൻ്റെ ഇത് ചെയ്യാം, സെക്കൻഡ് ലെയർ ചെയ്യുന്നത് പോലെ തന്നെ. എന്നിട്ട് റൈറ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് വന്നിട്ട് ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂന്ന് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ ആ പീസ് ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഫില്ലായി. അപ്പോൾ ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നോക്കുമ്പോൾ ഒരു പീസ് ഇവിടെ മുകളിൽ വന്നിട്ടുണ്ട്. ഇത് ഗ്രീൻ ഓൾറെഡി ഇതാണ്. അപ്പോൾ ഇപ്പം നമ്മൾക്ക് ഒരു പീസിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇനി നമുക്ക് സാധാ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. ഇതിൻ്റെ മുകളിലുള്ള കളർ ഓറഞ്ച്. ഇപ്പോൾ റൈറ്റിലാണെന്ന് മനസ്സിലാക്കിയാൽ ലെഫ്റ്റിലേക്ക് തിരിച്ച് റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ചെയ്തു, റൈറ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് ലെഫ്റ്റ് ഹാൻഡിൻ്റെ മൂവ് ചെയ്തു. അപ്പോൾ വീണ്ടും നമുക്ക് ഒരെണ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ ആ സോൾവ്ഡ് അല്ലാത്ത ഇതുപോലത്തെ ഒരു പോർഷൻ നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഇതുപോലെ ഒരെണ്ണം കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സൈഡ് നോക്കിയിട്ട് ഞാൻ പറയുന്ന പോലെ ഈ മൂവ്സ് ചെയ്താൽ നിങ്ങൾക്ക് സെക്കൻഡ് ലെയറും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇനി എങ്ങനെയാണ് തേർഡ് ലെയർ സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് തേർഡ് ലെയർ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് പഠിക്കാം. അപ്പോൾ തേർഡ് ലെയർ സോൾവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ യെല്ലോ, നമ്മൾ വൈറ്റിൽ താഴെ ആദ്യം ക്രോസ് ഉണ്ടാക്കിയതുപോലെ യെല്ലോയിൽ ഒരു ക്രോസ് ഉണ്ടാക്കണം. ചിലർക്ക് സെക്കൻഡ് ലെയർ സോൾവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ക്രോസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ചിലർക്ക് ഇതുപോലെ എൻ്റെ പോലെ ഒരു ഡോട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പം നിങ്ങളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ കോർണർ പീസ് ഒന്ന് മറച്ച് പിടിക്കുക. ഈ കോർണർ പീസിനെ പറ്റി ശ്രദ്ധിക്കുകയേ വേണ്ട. നമ്മൾ ഈ എഡ്ജ് പീസിനെ പറ്റിയും സെൻറ്റർ പീസിനെ പറ്റിയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് ഈ യെല്ലോയുടെ മാത്രം. അപ്പോൾ എനിക്കിവിടെ ഒരു ഡോട്ട് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ചിലർക്ക് ഇതുപോലെ ഒരു എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എൽ ഷേപ്പ്. ചിലർക്ക് ഇതുപോലെ ഒരു ലൈൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ലൈനിനെ എങ്ങനെ പ്ലസ് ആക്കാം, അല്ലെങ്കിൽ എൽ ഷേപ്പിനെ എങ്ങനെ പ്ലസ് ആക്കാം, ഡോട്ടിനെ എങ്ങനെ പ്ലസ് ആക്കാമെന്ന് ഞാനിനി അടുത്തായിട്ട് പഠിപ്പിക്കാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലൈനാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഈ ലൈനിനെ ഈ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന പൊസിഷനിൽ നിൽക്കുക, അല്ലെങ്കിൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന ഈ ഒരു പൊസിഷനിൽ വെക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനെ പിടിക്കരുത്, ഈ ഒരു പൊസിഷനിൽ പിടിക്കാം. പിടിച്ചതിന് ശേഷം ഈ ഫ്രണ്ടിലെ ലെയർ ഇങ്ങനെ ഒന്ന് ടേൺ ചെയ്യാം. എന്ന് വെച്ചാൽ ഇവിടേക്ക് ടേൺ ചെയ്യരുത്, ഇങ്ങനെയുള്ളത് ഈ ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ ടേൺ ചെയ്യാം. ടേൺ ചെയ്തതിന് ശേഷം റൈറ്റ് ഹാൻഡിൽ ഞാൻ പഠിപ്പിച്ച മൂവ് ഒന്ന് ചെയ്യുക. ഇനി അങ്ങനെ മൂവ് ചെയ്തതിന് ശേഷം ആദ്യം ഇങ്ങോട്ട് ടേൺ ചെയ്തത് ഒന്ന് റീസ്റ്റോർ ചെയ്യാം. ഇപ്പോൾ മുകളിൽ ഒരു ക്രോസ് സോൾവ് ആയിട്ടുണ്ട്. ഇനി എൽ ഷേപ്പ് വന്നാൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിപ്പിക്കാം. എൽ ഷേപ്പ് വന്നാൽ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതാണ് എൽ ഷേപ്പ്. ചിലപ്പോൾ എൽ ഷേപ്പിൻ്റെ ഒപ്പം ഇവിടെ പല കോർണേഴ്സ് സോൾവ് ആയിട്ടുണ്ടാവും. നിങ്ങൾ കോർണേഴ്സ് സോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത് പൊത്തി പിടിക്കുക. ഇപ്പോൾ ഇത് എൽ ഷേപ്പാണ്. ഇപ്പോൾ ഈ ലൈനാണെങ്കിലും ഇങ്ങനെ കോർണേഴ്സ് സോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത് പൊത്തി പിടിച്ചാൽ ഈ ലൈൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് ഇങ്ങനെ പൊത്തി പിടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ എല്ലാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ എൽ ഷേപ്പ് വന്നാൽ നിങ്ങൾ പിടിക്കേണ്ടത് ഇങ്ങനെയൊന്നും പിടിക്കരുത്. ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബാക്കിലേക്ക് പോകുന്ന രീതിയിൽ ഈ ലെഫ്റ്റ് ടു ബാക്ക് ഈ ഒരു പൊസിഷനിൽ പിടിച്ചതിന് ശേഷം ഈ നേരത്തെ ലൈനിന് ചെയ്ത പോലെ ഇങ്ങനെ ഒന്ന് ഫ്രണ്ട് ലെയർ തിരിക്കുക. വെച്ചാൽ ഈ ഭാഗം ഒന്ന് താഴേക്ക് പോകുന്ന രീതിയിൽ തിരിക്കുക. എന്നിട്ട് ആ റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് 2 വട്ടം ചെയ്യുക. 1
ഇനി ഒരു വട്ടം കൂടെ 2. എന്നിട്ട് ആദ്യം ഇങ്ങോട്ട് ടേൺ ചെയ്ത് ഫ്രണ്ട് ലെയർ ഒന്ന് റീസ്റ്റോർ ചെയ്യാം. അപ്പോൾ റീസ്റ്റോർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ക്രോസ് സോൾവ് ആയി കിട്ടും. ഇനി ഡോട്ട് വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാം. അപ്പോൾ ഡോട്ട് വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി അടുത്ത് പറയാം. അപ്പോൾ എനിക്ക് വെറും ഡോട്ട് മാത്രമാണ്, ചിലപ്പോൾ ഈ കോർണറൊക്കെ സോൾവ് ആയിട്ടുണ്ടാകും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കോർണറിനെ പറ്റി നോക്കേ വേണ്ട, ഈ എഡ്ജ് പീസിനെ സെൻറ്റർ പീസിനെ മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ എനിക്ക് വെറും ഒരു സെൻറ്റർ പീസ് മാത്രമേ സോൾവ് ആയി വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഡോട്ട് കേസ് വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി അടുത്ത് പറയാം. ഡോട്ട് കേസ് വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പിടിക്കാം, എങ്ങനെ പിടിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും പിടിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്രണ്ട് ലെയർ ഒന്ന് ഈ ഭാഗം താഴേക്ക് വരുന്ന രീതിയിലൊന്ന് തിരിക്കുക. എന്നിട്ട് റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ഒരു വട്ടം ചെയ്യാം. എന്നിട്ട് ആ തിരിച്ച ടേൺ ഒന്ന് റീസ്റ്റോർ ചെയ്യാം. ഇപ്പോൾ അത് എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എൽ ഷേപ്പ് വന്നാൽ പിന്നെ നേരത്തെ പഠിപ്പിച്ച പോലെ തന്നെ ആ എൽ ഷേപ്പ് ഇങ്ങനെ ഈ ലെഫ്റ്റിൽ നിന്ന് ബാക്കിലേക്ക് പോകുന്ന രീതിയിൽ പിടിച്ചിട്ട് ആ ഇങ്ങനെ ഫ്രണ്ട് ലെയർ തിരിച്ചിട്ട് ആ റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് 2 വട്ടം ചെയ്യാം. അപ്പോൾ അതാ ഇനി ക്രോസ് സോൾവ് ആയി. ഇനി അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി പഠിപ്പിക്കാം. ഇപ്പോൾ ക്രോസ് സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ക്രോസ് സോൾവ് ചെയ്താൽ അടുത്തത് ചെയ്യേണ്ടത് ഇങ്ങനെ എല്ലാ കളേഴ്സും അലൈൻ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് അലൈൻ. ഈ എഡ്ജസ് ഇപ്പോഴും നിങ്ങൾ കോർണേഴ്സിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട, ഈ എഡ്ജ് പീസുകളിൽ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ അലൈൻ ചെയ്യണം. ഇത് അലൈനാണ്, പക്ഷേ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയാണ്. ഇത് അലൈനല്ല. ഇപ്പോൾ ഇത് രണ്ടും കൂടെ അലൈൻ ചെയ്യണം. ഇപ്പോൾ ചിലർക്ക് എനിക്കിപ്പോൾ കിട്ടിയ പോലെ ഇങ്ങനെ 2 പീസായിരിക്കില്ല സോൾവ് ആയി കിട്ടിയത്. ഇപ്പോൾ ചിലർക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിങ്ങനെ സെൻറ്റർ പീസിനോട് അലൈൻ ആണോ എന്ന് നോക്കിയാൽ, എനിക്കിപ്പോൾ ഡയഗണലിയാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. ചിലർക്ക് ഇങ്ങനെ ഓപ്പോസിറ്റ്, ചിലപ്പോൾ ഇവിടെ ബ്ലൂവും ഇവിടെ ഗ്രീനും അലൈൻ ആയിരിക്കും, ഇത് രണ്ടും അലൈൻ ആയിരിക്കില്ല. ഇപ്പോൾ അങ്ങനെ കിട്ടിയവർ ഇപ്പം ഞാൻ ചെയ്യുന്ന മൂവ് വെറുതെ എങ്ങനെ വേണമെങ്കിലും പിടിച്ചിട്ടൊന്ന് ചെയ്യുക. ഓപ്പോസിറ്റ് അലൈൻ ആയവർ, ഇപ്പോൾ എനിക്ക് അലൈൻ ആയ പോലെ ഉള്ളവർ എൻ്റെ ഒപ്പം ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഇപ്പോൾ ചിലവർക്ക് എല്ലാതും കറക്റ്റ് അലൈനായി ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ഭാഗ്യവന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സ്റ്റെപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വന്നവർ ഈ സോൾവ് ആയ എഡ്ജ് പീസുകളെ ഒരെണ്ണത്തിന് ബാക്കിലും ഒരെണ്ണത്തിന് റൈറ്റിലുമായിട്ട് പിടിക്കുക. ഇപ്പോൾ ഈ ഓപ്പോസിറ്റ് ആയവ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ സോൾവ് ആയവർക്ക് എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. പിന്നെ ഇങ്ങനെ 2 സൈഡ് സോൾവ് ആയവർ ഒരെണ്ണത്തിൻ്റെ ബാക്കിലും ഒരെണ്ണത്തിലെ റൈറ്റിലും പിടിക്കുക. എന്നിട്ട് ഈ മൂവ് ഒന്ന് ചെയ്യുക. ഈ മൂവും നിങ്ങൾ പഠിച്ചു വെക്കണം. ഇപ്പോൾ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക. എന്നിട്ട് ഈ വൈറ്റ് കോർണറും ഈ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഈ പീസും ഈ 2 പീസുകളെയും ഒന്ന് ഇങ്ങോട്ട് മാറ്റാം. എന്നിട്ട് ഈ റൈറ്റ് സൈഡിനെ ഒന്ന് താഴ്ത്തുക. ഇപ്പോൾ ഇവിടെയുള്ള ഭാഗം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തിന് ഒന്നും കൂടെ ആ ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്യാം. എന്നിട്ട് ഈ റൈറ്റ് സൈഡ് ഒന്ന് മുകളിലേക്ക് ആക്കുക. എന്നിട്ട് ഇതിനെ നേരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാം. പിന്നെ ഡബിൾ ടേൺ 2 ടേൺ ചെയ്താൽ മതി. തിരിച്ചു വന്നു, ഇത് താഴ്ത്തുക. ഇപ്പോൾ എൻ്റെ ഒപ്പം ഇങ്ങനെ ചെയ്തവർക്ക് ഇവിടെ 2 സോൾവ് ആയവർക്ക് ഇതൊന്ന് മാച്ച് ചെയ്താൽ ഇത് ഫുള്ളും അലൈനായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതും അലൈനായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ 2 ഓപ്പോസിറ്റ് സൈഡ് മാച്ചായവർക്ക്, എൻ്റെ ഒപ്പം ചെയ്തവർക്ക് ഇപ്പോൾ നേരത്തെ പോലെ ഇങ്ങനെ 2 ഭാഗം അലൈൻ ആയിട്ടുണ്ടാവും. അങ്ങനെ 2 ഭാഗം അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണത്തിനെ ഈ റൈറ്റിലും ഒരെണ്ണത്തിനെ ബാക്കിലും പിടിച്ചിട്ട് ഞാൻ ചെയ്ത ആ മൂവ് ഒരു വട്ടം ചെയ്യുക. അപ്പോൾ എല്ലാതും എന്തായാലും അലൈനായി കിട്ടും. ഇനി അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എഡ്ജസ് എല്ലാം സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കേണ്ടത് ഈ കോർണേഴ്സിൻ്റെ കാര്യമാണ്. ഇനി ആ കോർണേഴ്സ് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഈ മഞ്ഞ കളറിൻ്റെ ക്രോസ് സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യേണ്ടത് ഈ കോർണേഴ്സാണ്. പിന്നെ അടുത്ത് ഈ കോർണേഴ്സാണ് സോൾവ് ചെയ്യേണ്ടത്. പിന്നെ ഈ കോർണേഴ്സിൽ ഏതെങ്കിലും ഒരെണ്ണം അതിൻ്റെ കറക്റ്റ് സ്പോട്ടിലുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇതതിൻ്റെ കറക്റ്റ് സ്പോട്ടല്ല. കാരണം ഈ ഗ്രീൻ ഇവിടെ ഇല്ല, ഈ ഗ്രീനും റെഡും ഇവിടെ ഒരു ബന്ധമില്ലാത്ത കളറാണ്. ഈ യെല്ലോ ഒക്കെയാണ് ഇവിടെ യെല്ലോ ഉള്ളതുകൊണ്ട് ഇതതിൻ്റെ കറക്റ്റ് സ്പോട്ടല്ല. ഇതും കറക്റ്റ് സ്പോട്ടല്ല. ഇത് രണ്ടും ഓക്കെ ആണെങ്കിലും ഈ ബ്ലൂ ഇവിടെയും ബ്ലൂ ഇല്ല, ഇവിടെയും ബ്ലൂ ഇല്ല, ഇവിടെയും ബ്ലൂ ഇല്ല. യെല്ലോ ആണെങ്കിൽ ഇവിടെ ഉണ്ട്, റെഡ് ആണെങ്കിൽ ഇവിടെ ഉണ്ട്, ബ്ലൂ ഇവിടെ എവിടെയില്ല. ഇത് കറക്റ്റ് സ്പോട്ടാണ്. കാരണം ഈ യെല്ലോ ഗ്രീനും ഓറഞ്ചും ഇതിൻ്റെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് ഇത് കറക്റ്റ് സ്പോട്ടാണ്. ചിലർക്ക് ഒന്നും കറക്റ്റ് സ്പോട്ടിലുണ്ടാവില്ല, ചിലർക്ക് എല്ലാതും കറക്റ്റ് സ്പോട്ടിലുണ്ടാവും. ചിലർക്ക് എൻ്റെ പോലെ ഈ ഒരെണ്ണം മാത്രം കറക്റ്റ് സ്പോട്ടിലുണ്ടാവും.
അപ്പോൾ ഒന്നും കറക്റ്റ് സ്പോട്ടിൽ ഇല്ലാത്തവർ ഇപ്പം ഞാൻ ചെയ്യുന്ന മൂവ് വെറുതെ എങ്ങനെ വേണമെങ്കിലും പിടിച്ചിട്ട് ഒന്ന് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കറക്റ്റ് സ്പോട്ടിലെത്തും. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഉള്ളവർ ഇപ്പോൾ അതിനെ ഈ സൈഡിൽ പിടിക്കുക, ഈ കറക്റ്റ് ലെഫ്റ്റിലെ ഫ്രണ്ടിലായിട്ട് പിടിക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്ന മൂവ് ചെയ്യുക. ഒന്നും വരാത്തവർ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന മൂവ് എങ്ങനെ വേണമെങ്കിലും പിടിച്ച് ചെയ്യുക. എല്ലാം വന്നവർ ഈ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന മൂവ് ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് റൈറ്റ് സൈഡ് മുകളിലേക്ക്, പിന്നെ ഈ വൈറ്റ് പീസിനെ ഇങ്ങോട്ട്, പിന്നെ ലെഫ്റ്റ് സൈഡ് മുകളിലേക്ക്, ഈ ലെഫ്റ്റിലെ ഈ വൈറ്റിനെ ഈ സൈഡിലേക്ക് തിരിക്കാം. അപ്പോൾ ഇവിടെ ആയത് ഇങ്ങോട്ട് തിരിച്ചു വരും. ഇനി ഇതിനെ താഴോട്ടാക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡും താഴോട്ടാക്കാം. എന്നിട്ട് ഈ മിസ്സൈലൈനായ എഡ്ജുകളെല്ലാം അതൊന്നും കറക്റ്റാക്കാം. അതായത് ഇതെല്ലാം കറക്റ്റായി. ഇനി ഇപ്പോൾ എല്ലാതും കറക്റ്റ് സ്പോട്ടിൽ വന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഒന്നും കറക്റ്റ് സ്പോട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടെ ആ പീസിനെ ഒന്നും കൂടെ ഇവിടെ പിടിച്ച് അതൊന്നും കൂടെ ചെയ്യണം. അപ്പോൾ ഒന്നും വരാത്തവർക്ക് ഇപ്പോൾ ഒരെണ്ണം ഇതുപോലെ വന്നിട്ടുണ്ടാവും. അവരും ഇതിനെ ഈ സൈഡിൽ തന്നെ പിടിച്ചിട്ട് ഈ മൂവ് ഒന്ന് ചെയ്യുക. ഇനി ചെയ്തിട്ട് ഇതൊന്ന് അലൈൻ ചെയ്ത് നോക്കുമ്പോൾ എല്ലാതും അതിൻ്റെ കറക്റ്റ് സ്പോട്ടിൽ വന്ന് കാണും. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാതും കറക്റ്റ് സ്പോട്ടിൽ വരുത്തുന്നത്. ഇനി ക്യൂബ് എങ്ങനെ മൊത്തം സോൾവ് ചെയ്യാമെന്ന് പഠിക്കാം. ഇങ്ങനെ കറക്റ്റ് സ്പോട്ടിലാവാത്തവർ ആയ ഒരെണ്ണത്തിനെ എപ്പോഴും ഈ സൈഡിൽ തന്നെ പിടിച്ച് അത് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് എല്ലാതും സ്പോട്ടിലെത്തും. ചിലർക്ക് ഇപ്പോൾ എനിക്ക് ഒരെണ്ണം സോൾവ്ഡ് ആയിട്ടാണ് വന്നത്. ചിലർക്ക് ചിലപ്പോൾ രണ്ടെണ്ണം ഇതുപോലെ സോൾവ്ഡ് ആയിട്ട് വരും. ഇപ്പോൾ ഈ രണ്ടെണ്ണം ട്വിസ്റ്റഡും. അപ്പോൾ ചിലർക്ക് ഈ ഡയഗണലി രണ്ടെണ്ണം സോൾവ്ഡ് ആയിട്ട് വരും. ഇതുപോലെ ഇവിടെ ഒരെണ്ണം സോൾവ്, ഇവിടെ ഒരെണ്ണം. ചിലർക്ക് ഇപ്പോൾ എനിക്ക് വന്നതുപോലെ തന്നെ ഈ ഒരെണ്ണം മാത്രം സോൾവ്ഡ് ആയിട്ട് വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ക്യൂബ് നേരെ തലകുത്തനെ പിടിക്കാം. എന്നിട്ട് പിടിച്ചിട്ട് ഈ സോൾവ് ആയ ഈ ഒരു ഭാഗത്തെ ഈ സൈഡിൽ പിടിക്കാം. ഈ ഭാഗത്ത് ഇപ്പോൾ രണ്ടെണ്ണം സോൾവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം സോൾവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ രണ്ടെണ്ണത്തിന് ഈ ബാക്കിൽ പിടിക്കുക. ഇനി അഥവാ ഇതുപോലെ ഇങ്ങനെയാണ് സോൾവ് ആയി നോക്ക്. ഇതുപോലെയാണ് സോൾവ് ആയെന്നുണ്ടെങ്കിൽ ഒരിടത്തിനെ ഇതിനെ ഇവിടെയും പിടിക്കാം. ഇപ്പോൾ ഇനി ഞാൻ എൻ്റെ പോലെ ഒരെണ്ണം മാത്രം സോൾവ് ചെയ്യൽ ആയതിനെ ഇവിടെ പിടിക്കാം. എന്നിട്ട് ഇനി അതിൻ്റെ കാര്യം നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനെ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ഒരു വട്ടം ചെയ്യുക. അപ്പോൾ അത് അവിടെ വന്നിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടെ ചെയ്യുക. ഇപ്പോഴും കറക്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടെ ചെയ്യാം. ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടെ ചെയ്യാം. അപ്പോൾ ഇതത് കറക്റ്റായി അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഇനി വന്നതിന് ശേഷം ഇത് സോൾവ്ഡ് അല്ല. ഇത് നേരത്തെ നോക്കിയതിൽ സോൾവ് അല്ലാത്ത ആ പീസാണ്. ഈ സോൾവ്ഡ് അല്ലാത്തതിനെ ഇനി ഇവിടെ കൊണ്ടുവരാം. ചിലർക്ക് ഇങ്ങനെ ചിലപ്പോൾ ഇതുപോലെ സോൾവ്ഡ് ആയിട്ട് ഇരിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ സോൾവ്ഡ് അല്ലാത്ത ഇതിനെ ജസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇനി ഇതും സോൾവ്ഡ് അല്ലെങ്കിൽ ഇനി ഇതിനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാം. അപ്പം എനിക്കത് സോൾവ്ഡ് അല്ലാത്തതുകൊണ്ട് അതിനെ ഇവിടേക്ക് കൊണ്ടുവരാം. ഇവിടെയുള്ള പീസ് സോൾവ്ഡ് ആണെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. ഇതിനെ അടുത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ എൻ്റേത് ഇത് സോൾവ്ഡ് അല്ലാത്തതുകൊണ്ട് ഇനി ഇതിനെ ഇവിടെ വെച്ചിട്ട് റൈറ്റ് ഹാൻഡിൽ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റൈറ്റ് ഹാൻഡിൻ്റെ മൂവ് ചെയ്യാം. അപ്പോൾ ഒരു വട്ടം ചെയ്തു, വന്നിട്ടില്ല. ഒരു വട്ടം കൂടെ ചെയ്യാം, വന്നിട്ടില്ല. ഇനി ഒരു വട്ടം കൂടെ ചെയ്യാം, വന്നിട്ടില്ല. ഇനി ഒരു വട്ടം കൂടെ ചെയ്യാം. ഇപ്പോൾ വന്നു. ഇനി അടുത്ത് സോൾവ് ചെയ്യേണ്ട ഇതാണ്. അപ്പോൾ ഇനി ലാസ്റ്റത്തെ ഇതിനെ സോൾവ് ചെയ്യാം. ഇതിനെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാം. എന്നിട്ട് മൂവ് ഒന്ന് ചെയ്യാം. സോൾവ് ആയിട്ടില്ല. ഇനി ഇങ്ങോട്ട് ഒരു വട്ടം കൂടെ തിരിഞ്ഞാൽ മതി. സോൾവ് ആയിട്ടില്ല. പിന്നെ ഒരു വട്ടം കൂടെ റൈറ്റ് ഹാൻഡിന് മൂവ് ചെയ്യാം. ഇപ്പോൾ സോൾവ് ആയി. ഈ ക്യൂബ് ഒന്ന് അലൈൻ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഈ ക്യൂബ് ഫുള്ള് സോൾവ് ആയി കഴിഞ്ഞു. ഇപ്പോൾ പഠിപ്പിച്ചത് ബിഗിനർ മെത്തേഡാണ്. ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ടൊക്കെ എന്തായാലും സോൾവ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ 5 മിനിറ്റൊക്കെ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടീസ് ആയാലും ഒരു 2 ദിവസം കഴിയുമ്പോഴൊക്കെ 1 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ടൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഞാൻ വീഡിയോ ചെയ്യാം. ആ വീഡിയോ കണ്ട് പഠിച്ച് നിങ്ങൾക്ക് ഒരു 45-50 സെക്കൻഡ് കൊണ്ടൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും.
ഇനി ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ വലിയ ക്യൂബ്സായ 4x4 5x5 ഒക്കെ എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള ട്യൂട്ടോറിയൽസ് ഇടാം. അപ്പോൾ അത് കണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഇതും സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ പേര് ലിയോ. പീസ് ഔട്ട്.